بسم الله الرحمن الرحيم വാദ പ്രതിവാദ രംഗത്തായാലും കോടതിയിലായാലും ഒക്കെ ഉസ്താദിൻ്റെ ലിസാൻ മുവഫഖാണ്. ചില മറുപടികളൊക്കെ ആരും കേൾക്കാത്തത്, ഉസ്താദ് തന്നെയും അതുവരെ ഓർത്തിട്ട് പോലും ഇല്ലാത്തത്. പക്ഷേ മറുപടി അവിടെ ഫിറ്റാണ്. ആ മറുപടി അങ്ങനെ തന്നെയെന്ന് പിന്നീട് കണ്ടെത്തും. ഒരു ഉദാഹരണം ഞാൻ പറയാം. വാദപ്രതിവാദ വേദിയിൽ എ പി അബ്ദുൽ ഖാദർ മൗലവി ആദ്യമായി വാദപ്രതിവാദ രംഗത്ത് പങ്കെടുക്കുന്ന ഒരു സംവാദമാണ്. രണ്ടത്താണിയിലാണെന്നാണ് തോന്നുന്നത്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. നമ്മളൊക്കെ കുട്ടിയായ കാലത്ത് നടന്നതല്ലേ. എടവണ്ണ അലവി മൗലവി ആണ് അവിടെയുള്ള വിധേയത്തിൻ്റെ ഭാഗത്തുള്ള വലിയ നേതാവ്. എ പി അബ്ദുൽ ഖാദർ മൗലവിയെ രംഗത്തേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്ന ആദ്യത്തെ സംവാദമാണ്. അത് നല്ല വാചാലനാണ്, നന്നായി സംസാരിക്കാൻ അറിയുന്ന ആൾ തന്നെയാണ്. പക്ഷെ അദ്ദേഹത്തെ സംവാദം പരിശീലിപ്പിക്കുന്നത് ആ രണ്ടത്താണിയിലൂടെയാണ്. അങ്ങനെ സ്ത്രീ ജുമുഅ ജമാഅത്തുമായി ബന്ധപ്പെട്ട് എ പി അബ്ദുൽ ഖാദർ മൗലവി ഒരു ഉദ്ധരണി വായിച്ചു. ഹാദിഹി ആയത്തുൽ ഹിജാബ്, നമ്മുടെ വാദം എന്താണ്, ഹിജാബിൻ്റെ ആയത്തിന് ശേഷം വ്യാപകമായ തോതിൽ ആണുങ്ങളെപ്പോലെ പെണ്ണുങ്ങൾ പള്ളിയിലേക്ക് ജുമുഅ ജമാഅത്തുകൾക്ക് പോകാറില്ല, നേരത്തെ ഉണ്ട്. പക്ഷേ പർദാ നിയമം എന്നതിനാണ് ഹിജാബ് എന്ന് പറയുന്നത്. ഇസ്ലാമിൽ നേരത്തെ അതില്ലായിരുന്നു. ഇസ്ലാമിൽ 23 കൊല്ലത്തെ റസൂലുള്ളാഹിൻ്റെ ജീവിതകാലത്തിൽ 19 വർഷവും സ്ത്രീയും പുരുഷനും ഇടകലർന്ന് ജീവിച്ച കാലഘട്ടമാണ്. 19 വർഷം അങ്ങനെ കഴിഞ്ഞതിന് ശേഷം അവസാനത്തെ 4 വർഷങ്ങളിലാണ് സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും വേദികൾ വ്യത്യസ്തമായ വേർതിരിവിൻ്റെ നിയമങ്ങളൊക്കെ വന്നത്. അവരെ കാണരുതെന്നും അവർ നമ്മളെ കാണരുതെന്നും പെണ്ണുങ്ങൾ നോക്കാൻ പാടില്ലെന്നും അതുവഴി നിങ്ങളുടെ പരിശുദ്ധി സംരക്ഷിക്കണം എന്നുമൊക്കെയുള്ള നിർദ്ദേശം വന്നത് 19 കൊല്ലങ്ങൾക്ക് ശേഷമാണ്. അപ്പോൾ നമ്മുടെ സുന്നത്ത് ജമാഅത്തിൻ്റെ ആദർശം എന്താണ്? ആ തീരുമാനമാകുന്ന ഹിജാബ് പർദാ നിയമം അത് വന്ന ശേഷം സഹാബിയാത്തുകളായ സഹോദരിമാർ അവർ വീടുകളിൽ ഒതുങ്ങിയാണ് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ കർണഫി ബുയൂത്തി കുന്നവലാത്ത പറഞ്ഞജന തബറുജൽ ജാഹിലിയത്തിൽ ഊല എന്നും വൽ എതിരിബിന് ഹുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന, മുഖം മറക്കുന്ന, മാറിടം മറക്കുന്ന, മുഖവും മറക്കുന്ന നിക്കാബ് വേണമെന്നും ഒക്കെ പറയുന്ന ആയത്തുകളൊന്നും ഹിജാബിൽ പെടില്ല. പിന്നെ വൈദാ സാലത്തു മോഹന്ന മത്താൻ ഫസ്അലൂഹുന്ന മിംവറ ഹിജാബ്, നിങ്ങൾക്ക് സ്ത്രീകളോട് എന്തെങ്കിലും അന്വേഷിക്കാൻ ഉണ്ട രംഗം വന്നാൽ ഒരു മറയുടെ അപ്പുറത്തു നിന്ന് ചോദിക്കണം എന്ന് പറഞ്ഞ ആയത്തിനെക്കുറിച്ച് ഹാദിഹി ആയത്തുൽ ഹിജാബി എന്ന തഫ്സീറിൻ്റെ ഉദ്ധരണി വായിച്ചു എ പി അബ്ദുൽ ഖാദർ മൗലവി. ഹാദിഹി ആയത്തുൽ ഹിജാബ്, ഇതാണ് ആ ഹിജാബിൻ്റെ ആയത്ത്. അപ്പോൾ മുസ്ലിയാരോധിയ കർണഫി ബുയൂത്തിക്കുന്നൊന്നും ഹിജാബിൻ്റെ ആയത്തല്ല എന്നാണ് സമർത്ഥിക്കുന്നത്. ഉസ്താദിന് മറുപടി അറിഞ്ഞു, ഹാദിഹി ആയത്തുൽ ഹിജാബ് എന്ന് പറഞ്ഞാൽ അതും ഹിജാബിൻ്റെ ആയത്താണ്, ഇത് മാത്രമാണ് ഹിജാബിൻ്റെ ആയത്തെന്നവിടെ അർത്ഥമില്ല. അപ്പോൾ അബ്ദുൽ ഖാദർ മൗലവി, അങ്ങനെ അർത്ഥമുണ്ട്, ഇത് മാത്രമാണ് ഹിജാബിൻ്റെ ആയത്ത്. അതിന് കാരണം പണ്ഡിതന്മാർക്ക് മനസ്സിലാകുന്ന ഭാഷയിലാണല്ലോ പണ്ഡിതന്മാർ തമ്മിലുള്ള സംസാരം നടത്തുക. അപ്പോൾ അതനുസരിച്ച് അബ്ദുൽ ഖാദർ മൗലവി പറഞ്ഞു, തർഫാനി മൈരിഫ ആയാൽ ഹസറിനെ ഇഫാദ ചെയ്യും, ഹാദിഹി മൈരിഫയാണ് ഇഷാറത്തിൻ്റെ ഇസ്മാണ്, ആയത്തുൽ ഹിജാബി ആയത്താണ് ഖബർ, അത് അലിഫിലാമുള്ളതിലേക്ക് ഇളാവത്ത് ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതും മാരിഫയാണ്. മുസ്നദും മുസ്നദിയിലേഹിയും രണ്ടും മാരിഫയായാൽ, മൂത്തതയും ഖബറും രണ്ടും മാരിഫയായാൽ, തർഫാനി മാരിഫയാകുമ്പോൾ ഹസറുണ്ടാകും. അത് ഇൽമുൽ മഅനിയുടെ സാഹിത്യ വിജ്ഞാനത്തിൻ്റെ നിയമവുമാണ്. ഇത് പറയുമ്പോൾ സദസ്സിലുള്ള സ്റ്റേജിലുള്ള എല്ലാ വലിയ പണ്ഡിതന്മാരും ആ നിയമം ശരിയാണല്ലോ, തർഫാനി മാരിഫയ ആസറുണ്ട്, സത്യം തന്നെയാണ്. ഇവിടെയാണെങ്കിലും രണ്ട് തർഫ് മാരിഫ ആയിട്ടുണ്ട്. അമ്പരന്ന് നിൽക്കുന്ന ആ സമയത്ത് ഉസ്താദിനത് കേൾക്കേണ്ട താമസേ ഉള്ളൂ.
ഉസ്താദ് കയറിയിട്ടങ്ങോട് പറഞ്ഞു, മൗലവി നല്ലോണം ചൊറിഞ്ഞു മാന്തി ഓതി പഠിക്കണം, അല്ലാതെ പറഞ്ഞാൽ പേക്കും എന്നൊക്കെ പറഞ്ഞിട്ട് തർഫാനി മാരിഫാക എന്ന് പറഞ്ഞത് മുഹറഫും ബില്ലാമും കൊണ്ടാവുമ്പോൾ മാത്രമാണ്. രണ്ട് തറഫും അലിഫുലാമു കൊണ്ട് മാരിഫാകുന്ന തർഫാനിയാവണം. ഇവിടെ ഒന്ന് ഇഷാറത്തിൻ്റെ ഇസ്മാണ്, ഒന്ന് മുദാഫാണ്, നൈരിഫയിലേക്ക് മുദാഫാണ്. മുബത്തദയും ഖബറും അലിഫുലാമു കൊണ്ട് മാരിഫയാക്കപ്പെട്ട തൈരീഫാകണം. അതിൻ്റെ തൈരീഫ് മുഹറഫും അദാത്ത് കൊണ്ടാവണം. അദാത്തു തൈരീഫ് കൊണ്ട് മാരിഫയാകുമ്പോൾ മാത്രമേ ആ നിയമം ബാധകമുള്ളൂ. അതോടെ എ പി അബ്ദുൽ ഖാദർ മൗലവി ബാക്കിക്കണ് തിരിഞ്ഞിട്ട് അലബി മൗലവിനെ നോക്കുകയാണ്. പിന്നെ മറുപടി പറയാനല്ലോ, എന്ത് ജാതി കുഴിയിലങ്ങൾ ഇന്നെ കൊണ്ടിട്ടത് എന്ന് ചോദിച്ചു അത്രേ. പിന്നെ ഉത്തരം മുട്ടി പറയാനുണ്ടായില്ല. ഇതുമാത്രമേ ഹിജാബിൻ്റെ ആയത്തുള്ളൂ എന്ന് സ്ഥിരീകരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. എന്നാൽ ഈ രംഗത്തെക്കുറിച്ച് ഉസ്താദ് പിന്നീട് പറയുന്നത് ഉസ്താദിൽ നിന്നും മറ്റു പലരിൽ നിന്നും കേട്ടിട്ടുണ്ട്. ഉസ്താദ് അത് പറയുമ്പോൾ ഒരിക്കലും അങ്ങനെ കണ്ടിട്ട് പറഞ്ഞതല്ല. പക്ഷേ വർഷങ്ങൾക്ക് ശേഷം ശുറൂഉ തൽഹീസിൽ പ്രത്യേകമായി തന്നെ തറഫാനി മാരിഫയാകുമെന്ന് പറഞ്ഞത് രണ്ട് തറഫും അദാത്തുകൊണ്ട് മാരിഫയാകുന്നിടത്ത് മാത്രമാണെന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞത് ശുറൂഉ തൽഹീസിൽ കണ്ടെത്തിയപ്പോൾ അൽഹംദുലില്ലാ വന്ദ്യരായ ഉസ്താദ് ആവശ്യമായ നേരത്തെ കണ്ടിട്ടും ഓർമ്മയിലും ഇല്ലെങ്കിലും അങ്ങനെ പറയലാണ് അവിടുത്തെ സത്യമെന്ന് കണ്ടതിൻ്റെ പേരിൽ തൻ്റെ നാവിലൂടെ ആ മറുപടി വരുത്തിത്തരികയും അവിടെ വിജയം തരികയും അന്നാ പറഞ്ഞത് ഇപ്പോൾ കിതാബിൽ കണ്ടെത്തുകയും ചെയ്തതിന് റബ്ബേ നിനക്ക് ശുക്രെന്ന് പറഞ്ഞ് അത് കണ്ട ഉടൻ ശുക്രിൻ്റെ സുജൂദ് ചെയ്തുകൊണ്ട് റബ്ബിനെ വന്ദിച്ച വന്ദ്യരായ ഉസ്താദ്. അത് തൗഫീഖിൻ്റെ ലിസാൻ അല്ലെങ്കിൽ പിന്നെ എന്താണ്? അതുപോലെ എനിക്ക് മറ്റൊരു അനുഭവം, ഞാൻ കൂടെ ഉണ്ടായിരുന്ന അനുഭവം, ഞാൻ പലയിടത്തും ഇത് പറഞ്ഞിട്ടൊക്കെ ഉണ്ട്, ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടും ഉണ്ടാകും. കാസർഗോഡ് വെച്ച് നടക്കുന്ന സംവാദത്തിൽ വടുതല, ആലപ്പുഴ ജില്ലയിലെ വടുതല പള്ളിയിലെ ഖുതുബ പരിഭാഷയുമായി ബന്ധപ്പെട്ട കേസിൻ്റെ വിസ്താരം രണ്ട് ദിവസം കാസർഗോഡ് വെച്ചും രണ്ട് ദിവസം ആലപ്പുഴയിലേക്ക് ഉസ്താദ് അങ്ങോട്ട് ചെന്നും കമ്മീഷണറെ വെച്ച് ഹൗസിംഗ് വിചാരണ നടത്തിയിരുന്ന ആ കേസിൽ കാസർഗോഡ് വെച്ച് നടന്ന രണ്ടാമത്തെ വാദം അവസാനിച്ചത് ഇതുപോലൊരു രംഗത്താണ്. അതെന്താ? ഖുതുബത്താനി ഖബ്ല സ്വലാത്ത്, ഉസ്താദിൻ്റെ വാദം ഖുതുബയും നിസ്കാരവും ഒറ്റ അമലാണ്, രണ്ട് ഇബാദത്തല്ല. ഖുതുബയും നിസ്കാരവും കൂടി ഒരു കർമ്മമാണ്, അതുകൊണ്ട് അതിനിടയിൽ ഫസ്ല് പാടില്ല. ആ ഒരു കർമ്മത്തെ ഒറ്റ കർമ്മമായി, കാരണം അത് രണ്ടല്ല എന്ന് ആ കേസിൽ ഉസ്താദ് സമർത്ഥിച്ചു വന്നിരുന്നു. അത് രണ്ടും രണ്ടാണെന്ന് നിസ്കാരത്തോട് ഖുതുബയെ തുല്യപ്പെടുത്താൻ പാടില്ല. ഉസ്താദിലൂടെ സമർത്ഥിക്കുന്ന എന്താണ്? നിസ്കാരം പോലെ തന്നെ ഖതീബിന് അച്ചടക്കം വേണം, സമയമായാലേ ഖുതുബ പറ്റൂ, ഓതുണ്ടാക്കിയാലേ ഖുതുബ പറ്റൂ. പ്രസംഗിക്കുന്ന ആൾ അത്തരം നിബന്ധനകൾക്കൊന്നും വിധേയമല്ലല്ലോ, ഔറത്ത് മറച്ചുകൊണ്ടേ പ്രസംഗിക്കാൻ പറ്റൂ, അസറിൻ്റെ വക്തിലേക്ക് അത് കടക്കാൻ പാടില്ല, ഇങ്ങനെയുള്ള നിബന്ധനകളൊക്കെയുണ്ട്. അതുകൊണ്ട് അറബി അല്ലാത്ത ഭാഷയിൽ പറ്റൂല, നിസ്കാരത്തെ പോലെ തന്നെ. നിസ്കാരം പോലെ അല്ല, അത് വേറെ കർമ്മമാണെന്ന് വിധേയത്തുകാരും. അങ്ങനെ ഉസ്താദ് ആ വാദത്തിൽ ഉറച്ചു നിന്ന് വക്കീൽ വിസ്തരിക്കുന്നതിനിടയിൽ ഉസ്താദ് എഴുതി കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റിലെ ഒരു കിതാബിൻ്റെ ഉദ്ധരണി എടുത്തിട്ട് വക്കീൽ ചോദിച്ചു, മുസ്ലിയാരെ നിങ്ങളുടെ ഇബാറത്തിലുള്ള ഈ ഖുതുബത്താനി ഖബില സ്വലാത്തി എന്ന വാക്കിനർത്ഥം നിസ്കാരത്തിൻ്റെ മുമ്പ് രണ്ട് ഖുതുബ എന്നല്ലേ? നിസ്കാരത്തിൻ്റെ മുമ്പ് രണ്ട് ഖുതുബ എന്നല്ലേ? അല്ല എന്ന് നമ്മളെങ്ങനെ പറയാ? നമ്മളൊക്കെ പഠിച്ചതനുസരിച്ച് അതെ എന്ന് പറഞ്ഞാലോ? അതെ എന്ന് പറഞ്ഞാൽ അപ്പോൾ പിന്നെ രണ്ടും രണ്ടാണെന്ന് ആ വാക്കിൽ തന്നെ ഉണ്ടല്ലോ. ഉസ്താദ് പറഞ്ഞു അങ്ങനെ അല്ല, പിന്നെ എങ്ങനെ അർത്ഥം?
ഖുതുബത്താനി ഖബ്ല സ്വലാത്തി എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിൻ്റെ മുൻഭാഗമായ രണ്ട് ഖുതുബ. മുൻഭാഗമായ രണ്ട് ഖുതുബ എന്ന് പറഞ്ഞപ്പോൾ ഏത് അറബി പദത്തിൻ്റെ അർത്ഥമാണ് മുൻഭാഗമെന്ന് വക്കീലുടനെ പിടികൂടി. ഉസ്താദ് പറഞ്ഞു കബിൽ എന്ന അറബി വാക്കിൻ്റെ അർത്ഥമാണ്. കബിൽ എന്ന അറബി വാക്കിന് മുൻഭാഗം എന്നർത്ഥമുണ്ടോ? ആ അർത്ഥം ഏതെങ്കിലും ഡിക്ഷണറികളിലോ നിയമപുസ്തകങ്ങളിലോ തെളിയിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഉസ്താദ് പറഞ്ഞു ഞാൻ തെളിയിക്കാം, അൽഫ്യ എന്ന നിയമ ഗ്രാമർ പുസ്തകത്തിൽ തെളിയിക്കാം. അതോടെ ആ കാസർകോട്ടെ രണ്ട് ദിവസത്തെ വാദം അവിടെ നിന്ന് സ്റ്റോപ്പാകാണ്. ഇനി ആലപ്പുഴയിൽ രണ്ടാഴ്ചക്ക് ശേഷം തുടങ്ങും. പുനരാരംഭിക്കുമ്പോൾ അൽഫ്യ ഹാജരാക്കി അവൾ ഇത് തെളിയിച്ചു കൊടുക്കണം എന്നാണ്. ആ ആലപ്പുഴയിലേക്ക് കൂടെ വിനീതനായ ഞാനും പോയിരുന്നു. അവിടെ ഒരു ലോഡ്ജിനകത്ത് രാവിലെ 8 മണിക്ക് പുനർവിചാരണ ആരംഭിച്ചു. അൽഫ്യ ഹാജരാക്കി. മൗലവിമാർ 10-15 ആളുകൾ ഓരോരുത്തർ ഓരോ അൽഫ്യ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാവരും ഇലാഫത്തിൻ്റെ ബാബിൽ കബിൽ വയറ് പോലത്തെ പദങ്ങളെ പരാമർശിക്കുന്ന ഭാഗം ഇപ്പോൾ അസംബോളിയാർ എന്തെങ്കിലുമൊക്കെ മറിച്ചു വെച്ച് ദുർവ്യാഖ്യാനം ചെയ്യും എന്ന പ്രതീക്ഷയോടെ എല്ലാവരും ആ കിതാബുകൾ മറിച്ചു. അൽഫ എന്നോട് ഉസ്താദ് അൽഫ കൊടുക്കാൻ പറഞ്ഞു, ഞാൻ അൽഫ കൊടുത്തു. ഉസ്താദ് അൽഫ മറിച്ചിട്ട് അടയാളം വെച്ച സ്ഥലത്ത് മറിച്ചിട്ട് പറഞ്ഞു 105-ാം പേജിലാണ്, മഫ്ഊലി ഫീഹിയുടെ ബാബാണ്. വഗൈറു ദിത്തസറുഫിൽ ലദീ ലസിൻ ലർഫിയത്തൻ ഔ ശിബ്ഹാ മിനൽ കരീം. ആ പദ്യം ചൊല്ലി ലർഫിയത്തൻ ഔ ശിബ്ഹാ എന്ന വാക്കിൻ്റെ ശറഹ് ചില ഹാസ്യക്കാരുടെ ഇബാറത്ത് കൂടി കൂട്ടി വായിച്ചുകൊണ്ട് അവിടെ വിശദീകരിച്ച് അർത്ഥം പറഞ്ഞു കൊടുത്തപ്പോൾ ശിബ്ഹ് ലർഫ് എന്ന് പറഞ്ഞാൽ ഒരു വസ്തു മറ്റൊന്നിൻ്റെ ഭാഗമായി നിൽക്കുന്നതും ഉൾപ്പെടും എന്ന് സമർത്ഥിച്ചു കൊടുക്കുകയും അതുകൊണ്ട് ഖുതുബത്താനി ഖബ്ല സ്വലാത്തി എന്നിടത്ത് നിസ്കാരത്തിൻ്റെ മുമ്പെന്നല്ല നിസ്കാരത്തിൻ്റെ മുന്നോടിയായ എന്നാണ്, മുൻഭാഗമായ രണ്ട് ഖുതുബ എന്നാണെന്ന് അർത്ഥം സമർത്ഥിക്കുകയും ചെയ്തപ്പോൾ ഞാൻ സൂചിപ്പിച്ചത് രണ്ടാഴ്ചക്ക് മുമ്പ് കോടതിയിൽ വെച്ച് ഈ വക്കീൽ ചോദ്യം ചോദിക്കുന്ന നേരത്ത് ഖബ്ല എന്ന വാക്കിന് ഇങ്ങനെ ഒരർത്ഥം കണ്ടെത്തിയിട്ട് പറഞ്ഞതല്ല. പിന്നെയോ അവിടുത്തെ യാഥാർത്ഥ്യം അങ്ങനെ ആയതുകൊണ്ട് ഹക്കിന് വേണ്ടിയാണ് സംസാരിക്കുന്നത്, അത് തെളിയുമെന്ന അചഞ്ചലമായ ബോധ്യത്തിൻ്റെ പേരിൽ അങ്ങനെ പറഞ്ഞു. അത് സ്ഥാപിക്കാൻ ആവശ്യമായ രേഖ കിതാബുകളിൽ പിന്നീട് കണ്ടെത്തുകയും ആവശ്യമായപ്പോൾ അത് ബോധ്യപ്പെടുത്തി ആ വക്കീലിനെ അദ്ദേഹം അന്ന് കയ്യിൽ കൊണ്ടുവന്ന മുഴുവൻ ഫയലുകളും ഒന്നും ചോദിക്കാനില്ല ഇനി എന്ന അർത്ഥത്തിൽ മാറ്റിവെക്കുകയും ചെയ്തുകൊണ്ട് വക്കീലിനെ അമ്പരപ്പിച്ച ഇങ്ങനെ നിരവധി നിരവധി രംഗങ്ങൾ വാദപ്രതിവാദ വേദികളിൽ ഓർക്കാപ്പുറത്തുള്ള മറുപടി, എവിടെ നിന്നാണ് ആ മറുപടി വരുന്നത് എന്ന് പോലും നമുക്ക് ആലോചിച്ചാൽ അറിയില്ല. ഉസ്താദിൻ്റെ പ്രത്യേകമായ ശൈലി നമ്മളൊക്കെ പറയുന്ന തെളിവ് തന്നെ. ആ തെളിവ് തന്നെയാണെങ്കിലും അത് ഉസ്താദ് പറഞ്ഞാൽ അതെല്ലാവർക്കും ബോധ്യപ്പെടുന്നൊരു രൂപം. അതുകൊണ്ട് വന്നരായ ഉസ്താദിനോട് സ്നേഹമുണ്ടായതിൻ്റെ പേരിലാണ് നാം അനുസ്മരണ പരിപാടികളൊക്കെ നടത്തുന്നത്. ഉസ്താദിനോട് സ്നേഹമില്ലെങ്കിൽ നമ്മളിങ്ങനെ അനുസ്മരണ പരിപാടി നടത്തുമോ? ഇല്ല. ആ സ്നേഹം യാഥാർത്ഥ്യമാകണമെങ്കിൽ ഉസ്താദ് നമ്മെയും സ്നേഹിക്കണ്ടേ? നമ്മയും സ്നേഹിക്കണം. ഉസ്താദിൻ്റെ മഹബത്ത് നമുക്ക് കിട്ടണം. നമ്മൾ ഉസ്താദിനെ സ്നേഹിക്കുന്നു, ഉസ്താദിനെ നമ്മളോട് വെറുപ്പാണ്. അങ്ങനെയായാൽ ഈ സ്നേഹം സാക്ഷാത്കരിക്കപ്പെടുകയില്ലല്ലോ, യാഥാർത്ഥ്യമാവുകയില്ലല്ലോ. അള്ളാഹുവിനെ നമ്മൾ സ്നേഹിച്ചാൽ അള്ളാഹ് നമ്മളെയും സ്നേഹിക്കുമ്പോഴേ ആ സ്നേഹം ഫലവത്താകൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇഷ്കുണ്ടാകണമെങ്കിൽ നബി തങ്ങൾക്കൂടെ മഹബത്ത് നമുക്ക് ഇങ്ങോട്ട് വരണം. തങ്ങളൊക്കെ നമ്മളോട് വെറുപ്പാണ്, പിന്നെ നമ്മളെ ഇഷ്കിന് എന്തർത്ഥമാണ്? അതുപോലെ തന്നെയാണ് ഉസ്താദിന് നമ്മോട് ഇഷ്ടമുണ്ടാവണം. ഉസ്താദിന് നമ്മോട് ഇഷ്ടമുണ്ടാവുക എപ്പോഴാ? എൻ്റെ കാലശേഷവും എൻ്റെ പിൻതലമുറക്കാരായ അനുയായികൾ സുന്നത്ത് ജമാഅത്തിൻ്റെ ആദർശ രംഗത്ത് ഞാൻ എൻ്റെ ആയുഷ്കാലം ചെലവാക്കിയ റൂട്ടിൽ ശക്തമായി നിലനിൽക്കുന്നു എന്ന് വരുമ്പോഴാണ്, ആ കാര്യം അറിയുമ്പോഴാണ്
ഉസ്താദിന് നമ്മോട് സ്നേഹമുണ്ടാവുക. അതിനേറ്റവും കുറഞ്ഞത് ആദർശ പഠനത്തിൽ നാം വളരെ മുമ്പോട്ട് പോകേണ്ടതുണ്ട്. ആവശ്യമായതെല്ലാം കൃത്യമായി പഠിക്കുന്ന പണ്ഡിതന്മാരായ ആളുകൾ, പ്രതിരോധിക്കാനും പ്രസംഗിക്കാനും എഴുതാനുമൊക്കെ കഴിയുന്ന ആളുകൾ വിശാലമായ ആദർശ പഠനത്തിന് തയ്യാറെടുക്കണം. എന്നിട്ടോ വിദ്യത്തിൻ്റെ എല്ലാ മേഖലകൾ, ഏതൊക്കെ മേഖലയിൽ പുതിയ പുതിയ വിദ്യത്തുകൾ വരുന്നോ അവിടെയൊക്കെ പ്രതിരോധിച്ച് ദീനിൻ്റെ സത്യം അവിടെ അതിജയിപ്പിക്കാനുള്ള പ്രവർത്തനം നടത്തണം. പ്രസംഗിക്കാൻ പറ്റിയിടത്ത് പ്രസംഗിച്ചും എഴുതാൻ പറ്റിയിടത്ത് എഴുതിയും അല്ലാത്ത ഇടപെടലുകളിലൂടെ ആ ദൗത്യം നിർവഹിക്കുമ്പോഴാണ് വന്ദ്യരായ ഉസ്താദിൻ്റെ മഹബത്തിൻ്റെ പേരിൽ നാം നടത്തുന്ന ഇത്തരം അനുസ്മരണ പരിപാടി അർത്ഥവത്താവുന്നത്. അതുകൊണ്ട് കൃത്യതയോടെയും വളരെ വ്യക്തതയോടെയും ആദർശത്തെ നന്നായി പഠിക്കാൻ എല്ലാ മുത്തഅല്ലിമീങ്ങളും എല്ലാ ആലിമീങ്ങളും സാധാരണക്കാർക്ക് വരെ അതിന് കഴിയണം. സാധാരണക്കാരന് ബോധ്യപ്പെടുന്ന രൂപത്തിൽ ഞാൻ ഒറ്റ രംഗം പറയാം. ഉസ്താദിൻ്റെ കൂടെയും വാണിയമ്പലം അബ്ദുറഹ്മാൻ മുസ്ലിയാരുടെ കൂടെയും ഒക്കെ ഖണ്ഡന പ്രസംഗത്തിന് പോകുമ്പോൾ അവർക്ക് ഹിദുമത്തുമായി കൂടെ പോയിരുന്നൊരു കുഞ്ഞഹമ്മദാജിയുണ്ട് വാണിയമ്പലം ഭാഗത്ത്. ഉസ്താദിൻ്റെ കൂടെയും അദ്ദേഹം പോയിട്ടുണ്ട്. വളരെ കൂടുതലായി വാണിയമ്പലം അബ്ദുറഹ്മാൻ മുല്ലയുടെ കൂടെയും പോയിട്ടുണ്ട്. അദ്ദേഹം പറയാറുണ്ട് ഖുത്ബ പരിഭാഷ ഹറാമാണെന്ന് തെളിയിക്കാൻ ഏത് പണ്ഡിതൻ്റെ മുമ്പിലും എനിക്ക് സാധിക്കൂ. ബംഗാളത്തെ കുഞ്ഞാമദാജി എന്നാണ് അദ്ദേഹത്തിൻ്റെ വീട്ടുപേര്, കൂരാടാണ്. എനിക്ക് നന്നായി അറിയാവുന്ന ആളായിരുന്നു, മരിച്ചുപോയി, അള്ളാഹു ആഖിറ നന്നാക്കി കൊടുക്കട്ടെ. ഖുത്ബ പരിഭാഷ എന്ന വിഷയം വാണിയമ്പലത്തിൻ്റെയും അസമൂലിയാരെയും കൂടെ നടന്നിട്ട് ഷാഫി മദ്ഹബിൻ്റെ ഫിഖ് അനുസരിച്ച് ഖുത്ബ മുഴുവനും അറബിയിൽ നിർവഹിക്കലല്ലാതെ ഫറളല്ലാത്ത ഭാഗം മലയാളമാക്കി പരിഭാഷപ്പെടുത്തി കൊടുത്ത് പിന്നീട് ഫറള് മടക്കിയിട്ടോ മടക്കാതെയോ ഖുത്ബ നിർവഹിക്കുന്ന രീതി ഷാഫി മദ്ഹബിനെതിരാണ്. ഷാഫി മദ്ഹബിൽ അത് പറ്റുമെന്ന് പറയുന്ന ഒരു കൂട്ടം പണ്ഡിതന്മാരുണ്ടായിരുന്നു. അവർ തീർത്തും തെറ്റിലാണെന്നും കുറ്റക്കാരാണെന്നും തെളിയിക്കാൻ എനിക്ക് സാധിക്കുമെന്ന് പറഞ്ഞിരുന്ന ആളാ ബംഗാളത്ത് കുഞ്ഞാമദാജി. അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം. ഇതിപ്പോൾ കിത്താബോധി പഠിച്ച മൂലിയാരല്ലല്ലോ, അസം മൂലിയാരെ കൂടെ നടന്നിട്ടും വാണിയമ്പലം ഉസ്താദിൻ്റെ കൂടെ നടന്നിട്ടുണ്ടായ കഴിവല്ലേ. മഞ്ചേരി പള്ളി ഖുത്ബ പരിഭാഷയുള്ള പള്ളിയാണ്. ആ മഞ്ചേരി പള്ളിയിൽ ഞാൻ ദർസിൽ പഠിച്ചിട്ടുണ്ട്. പക്ഷെ ദർസ് മഞ്ചേരി മാലി കമ്മറ്റിയുള്ള ദർസൊന്നുമല്ല, അത് കുരുക്കൾ കുടുംബത്തിൻ്റെ ദർസാണ്. കുരുക്കൾ കുടുംബം സമസ്തയുമായി ബന്ധമുള്ളവരാണ്. മഞ്ചേരി മാലി കമ്മറ്റിക്ക് സമസ്തയുമായി ഒരു ബന്ധവുമില്ല. മദ്രസക്കാർക്കുമില്ല, പള്ളിക്കാർക്കുമില്ല. അവിടെ സമസ്തൻ്റെ മദ്രസയില്ല, സമസ്തയ്ക്ക് മഹല്ലുമില്ല. പക്ഷെ കുരുക്കൾ കുടുംബം സമസ്തയുമായി നല്ല ബന്ധത്തിലാണ്. അവിടുത്തെ ദർസി കുരുക്കൾ കുടുംബത്തിൻ്റെ സ്വന്തം കെട്ടിടത്തിലുമാണ്. പള്ളിക്ക് ചാരിയാന്നേ ഉള്ളൂ. തല്ലിമികളെ താമസ ഹോസ്റ്റല്, മുദരിസിൻ്റെ റൂമൊക്കെ കുരുക്കന്മാരുടെ കുരുക്കൾ കുടുംബത്തിൻ്റെ സ്വന്തം വകയിലുള്ള കെട്ടിടത്തിലാണ് ദർസ് ഹാളെന്ന് അതിന് പറയാം. അപ്പോൾ ആ ദർസിൽ ഞാൻ പഠിച്ചിട്ടുണ്ട്. ഞാനൊക്കെ പഠിച്ച് പോന്ന ശേഷം അവിടെ നിൽക്കുന്ന മുദരിസന്മാരിൽ പലരും പലപ്പോഴും അവിടെ നടക്കുന്ന ഖുത്ബ പരിഭാഷ വിമർശിക്കാറില്ല. ഒരിക്കൽ അവിടെ ഉണ്ടായിരുന്ന അബ്ദുള്ളക്കുട്ടി മുസ്ലിയാരെന്ന് പറയുന്ന ഒരു പള്ളിപ്പുറത്തുകാരൻ, ബാക്കവിയായ ഒരു ഉസ്താദ് ദർസ് നടത്തുന്നത് നിസ്കരിക്കാൻ ചെന്നപ്പോൾ ഈ കുഞ്ഞഹമ്മദാജി കണ്ടു. കുഞ്ഞഹമ്മദാജി നിസ്കാരം കഴിഞ്ഞിട്ട് ദർസ് കേൾക്കാൻ പോയി. ഇൽമിനോട് മഹബത്തുള്ള ആളാണ്. കുറേ മുതിർന്ന കുട്ടികളുണ്ട്. നോക്കുമ്പോൾ ജുമുഅന്റെ ബാബാണ് ഖുത്ബയുടെ സർത്തൊക്കെ ഫർളൊക്കെ പറയുന്ന സ്ഥലമാണ്. കുഞ്ഞഹമ്മദാജി കുറേ നേരം കേട്ടിരുന്നു. മുദരിസ് സമർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എന്താണ്? ഖുത്ബ പരിഭാഷ ഹറാമൊന്നുമല്ല, അത് അസം മൗലിയാരെ ഗവേഷണമാണ്, അത് അസം മൗലിയാരെ ഇജ്തിഹാദാണ്. ഖുത്ബ പരിഭാഷ പിന്നെ കുറ്റം കിട്ടൂല, ജുമാ സഹിയാകാതിരിക്കൂല, പരമാവധി പറഞ്ഞാൽ ഖിലാഫുൽ ഔല എന്ന് പറയാം. നല്ലത് അറബി ലോദൽ തന്നെയാണ്. പക്ഷേ നല്ലതിൻ്റെ എതിര് ഖിലാഫുൽ ഔല എന്ന വിധിക്കപ്പുറം അതിന് തീരുമാനം പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ നാടനായ കുഞ്ഞാമദാജി ദർസ് ഇങ്ങനെ കേട്ടിരിക്കല്ലേ, ഉസ്താദെ എനിക്ക് ചോദ്യം ചോദിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. ആ ഒരു ആചാര്യാക്കല്ലേ, ചോദിച്ചോളൂ ആചാര്യ എന്ന് പറഞ്ഞു. ആചാര്യങ്ങോട്ട് കൂടി ചോദിക്കാൻ തുടങ്ങിയിട്ട് സുബ്ഹാന ജല്ല ജലാലുഹു
ഇത് നമ്മൾ വിചാരിച്ച ആജ്യല്ല എന്ന് മൂലികയ്ക്ക് ബോധ്യപ്പെട്ടു തുടങ്ങി. ഇബാറത്ത് വായിക്കാൻ അറിയില്ല എന്നേ ഉള്ളൂ. തുഹ്ഫയിൽ പറഞ്ഞതിൻ്റെ ആശയം ഇന്നതാണെന്ന് പറയാൻ, മലയാളത്ത് പറയാൻ അയാൾക്കറിയും. അത്ര വലിയ ഓർമ്മശക്തിയാണ്. ബഹ്ജയിൽ പറഞ്ഞത് എന്താണ്? ശറൈഹ് ബഹ്ജയിൽ പറഞ്ഞത് എന്താണ്? കല്യൂബിയും ഷെർവാനിയും ഇബ്നു ഖാസിമും എന്താ പറഞ്ഞത്? അതൊക്കെ ഈ മനുഷ്യന് മനപ്പാടാണ്. ഈ ഉസ്താദ്മാരെ കൂടെ നടന്നിട്ട് നിങ്ങൾ എങ്ങനെ വളച്ചൊടിച്ചിട്ടും കാര്യമല്ല. അവൾ ഇന്നതാണ് ആ പറഞ്ഞത്, ഇബാറത്ത് അറബി മൂല്യം വായിക്കൂല എന്നേ ഉള്ളൂ. അങ്ങനെ വാദിച്ച് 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 അസറിന് പാങ്ക് കൊടുത്തു. അസറിന് പാങ്ക് കൊടുത്തപ്പോൾ അല്പം ഇടവേള കിട്ടുമല്ലോ. ആ ഇടവേള സമയത്ത് ബാങ്കണ കഴിഞ്ഞപ്പോൾ കുഞ്ഞഹമ്മദാജി ചോദിച്ചു മൂല്യാരോട്, ഉസ്താദെ ഈ തർക്കിച്ചിപ്പോൾ ഞാനിപ്പോൾ കുട്ടികളെ മുമ്പിൽ വെച്ച് ഞാനും ഇങ്ങോളും ഇതിപ്പോൾ ഇങ്ങനെ വായി പോയതാ ദീനല്ലേ വിചാരിച്ച് പറഞ്ഞാണ്. ഞാനൊരു നാടൻ ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾ പറഞ്ഞ മാതിരി സമ്മതിക്കാം. ഈ ഖുത്ബ പരിഭാഷ ഖിലാഫുൽ ഔല നിങ്ങൾ പറയണേ, ആറാമെന്ന് ഞാനും പറയണേ. നിങ്ങൾ ആറാമ സമ്മതിക്കുന്നില്ല, നിങ്ങൾ പറയണത് ഖിലാഫുൽ ഔല എന്നല്ലേ? ആ ഖിലാഫുൽ ഔല എന്നാണ്. എന്താ മൂല്യാരെയാ ഖിലാഫുൽ ഔല പറഞ്ഞാൽ? ഖിലാഫുൽ ഔല എന്നതിൻ്റെ അർത്ഥം എന്താ? നല്ലതിൻ്റെ മാറ്റം എന്നല്ലേ? നല്ലതിൻ്റെ മാറ്റം എന്ന് പറഞ്ഞാൽ വിടക്ക് എന്നല്ലേ മൂല്യാരെ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ വിടക്ക് സമൂഹത്തിൽ പ്രചരിപ്പിക്കാനാണോ നിങ്ങൾ ഈ കഷ്ടപ്പെട്ട് വാദിക്കുന്നത്? അപ്പോൾ സാധാരണക്കാരനെ സംബന്ധിച്ച് ആ ചോദ്യം ശരിയാണല്ലോ ആചാര്യ ചോദിച്ചത്. അപ്പോൾ ഉസ്താദ് എന്താ ഈ ആചാര്യ അവിടെ നിങ്ങൾ വിചാരിച്ച മാതിരിയല്ല? ഖിലാഫുൽ ഔല, ഔല എന്നത് അഫ്അലു തഫ്ദീലാണ്. അപ്പോൾ അതിൻ്റെ മുക്കാബലത്തിൽ ഫാദിൽ ഉണ്ടാകും. അപ്പോൾ അതിനെ വിടക്ക് എന്ന് പറയാൻ പറ്റൂല എന്നാണ് ഉസ്താദ് കൊണ്ടുവരുന്നത്. അത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ മൂലിയർ അങ്ങനെയല്ല ആചാര്യ, ഖിലാഫുൽ ഔല എന്നാൽ നല്ലിൻ്റെ മാറ്റം എന്നല്ല, ഏറ്റവും നല്ലിൻ്റെ മാറ്റം എന്നാ പറഞ്ഞപ്പോഴേക്ക് എന്നാൽ പിന്നെ പച്ച വിടക്ക് എന്നല്ലേ എന്ന് കുഞ്ഞഹമ്മദാജി തിരിച്ചടിച്ചപ്പോഴേക്കും ആ മൂലയാരെ മേത്ത് പിന്നെ വിയർപ്പിൽ പൊട്ടാത്ത ഒറ്റ സ്ഥലവും ബാക്കിയില്ല. ആകെ വിയർത്തു, സംസാരം ഒളിച്ച് പൊട്ടി. ഞാൻ പറയുന്നത് ഇങ്ങനെ കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് വിദേശക്കാരൻ്റെ കുതന്ത്രങ്ങളിൽ നിന്ന് സ്വയം രക്ഷാർത്ഥത്തിൽ രക്ഷപ്പെടാൻ ആവശ്യമായ ഒരു മരുന്നൊക്കെ അക്കാലത്ത് പണ്ഡിതന്മാർക്ക് മാത്രമല്ല സാധാരണക്കാർക്കും ആദർശ പഠനം നടത്തുന്നതിലൂടെ സാധിച്ചിരുന്നു. ഉസ്താദിനോടുള്ള മഹബത്ത് യാഥാർത്ഥ്യമാണെങ്കിൽ നമുക്കത് യാഥാർത്ഥ്യമായി തിരിച്ച് ഇങ്ങോട്ട് മഹബത്ത് കിട്ടണമെന്ന ആഗ്രഹം ശരിക്കുണ്ടെങ്കിൽ പണ്ഡിതന്മാരും മുത്തല്ലിമീങ്ങളും ദീനിൻ്റെ പ്രവർത്തകരും ഒക്കെ ഈ സുന്നത്തെ ജമാഅത്തിൻ്റെ ആദർശത്തെ കൃത്യമായി പഠിക്കുക എന്ന പ്രവർത്തനം കൂടി നടത്താൻ പൂർവാപരി ശക്തമായി പണ്ടൊക്കെ ഉണ്ടായിരുന്നു. നന്നായി ആ രംഗം സജീവമാക്കാൻ മുമ്പോട്ട് വരണമെന്ന് ഓർമ്മപ്പെടുത്തി തൽക്കാലം എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ആ ഉസ്താദിൻ്റെ പൂർണ്ണമായ പൊരുത്തവും സന്തോഷവും നേടി ഉസ്താദിൻ്റെ ഒക്കെ അനുഗ്രഹം കൊണ്ട് എന്തൊരു വഴിക്ക് വേണ്ടിയാണോ അവരൊക്കെ ജീവിച്ചത് ആ വഴി കൂടുതൽ പ്രവിശാലമാക്കി വെളിച്ചമാക്കി ജീവിക്കാൻ അള്ളാഹു നമ്മെ സഹായിക്കട്ടെ. വ ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.